ദൈവത്തിന് സ്തോത്രം. ഇന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തേക്ക് ഞാനൊരു പ്രത്യേക സന്ദേശവുമായി കയറി വരികയാണ്. കൊറോണ വൈറസ് മനുഷ്യരെ എല്ലാവരെയും ഭീതിയിലാക്കിയിരിക്കുന്നു. സുവിശേഷ വേലക്കാരെ കളിയാക്കി ചില സന്ദേശങ്ങൾ ഞാൻ കണ്ടു. അല്ല, വിശ്വാസികൾ എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ എൻ്റെ മുമ്പാകെ വന്നു. നാം എന്തു ചെയ്യണം? ശ്രദ്ധിച്ചു കേട്ടാട്ട്. ഇതുപോലെയുള്ള വൈറസുകൾ ഇതിനു മുമ്പും ലോകത്തിലുണ്ടായിട്ടുണ്ട്. ഇത് ഈ 2000 ശേഷം ഉണ്ടായത് ഞാൻ കണ്ടുപിടിച്ചു. 2001 ആന്ത്രാക്സ്, 2002 വെസ്റ്റ് നൈൽ വൈറസ്, 2003 സാൾസ്, 2005 ബേർഡ് ഫ്ലൂ, 2006 എക്കോളി, 2009 സ്വൈൻ ഫ്ലൂ പന്നിയുടെ, 2014 എബോള, 2016 സിക്ക വൈറസ്, 2018 നിപ്പ വൈറസ്, ഇത് 2020 കൊറോണ. നമ്മൾ എന്തു ചെയ്യണം? ഞാൻ നിങ്ങളടുക്ക പറയുകയാണ്, ഇത് ആർക്കും ബാധിക്കാം. വേദപുസ്തകത്തിനകത്ത് ഇല്ലാത്ത അവകാശവാദങ്ങളൊന്നും നമ്മൾ ഉന്നയിക്കാൻ പാടില്ല. വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ദൈവം നമ്മളെ രക്ഷിക്കും. എന്നാൽ വേദപുസ്തകത്തിനകത്ത്, ലേവ്യ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ലേവ്യ പുസ്തകം ആർക്ക് വേണ്ടിയുള്ളതാണ്? ഇസ്രായേൽ ജനത്തിന് വേണ്ടി. ആരാണ് ഇസ്രായേൽ ജനം? അവരെ അപ്പോസ്തല പ്രവൃത്തി 7 അധ്യായത്തിനകത്ത് പറയുന്നത് മരുഭൂമിയിലെ സഭ. നാം പുതിയ നിയമസഭ, മരുഭൂമിയിലെ സഭ. അവർക്ക് വേണ്ടി പറഞ്ഞിരിക്കുകയാണ്, അവരിൽ ആർക്കെങ്കിലും ഒരു പകർച്ചരോഗം വന്നാൽ, കുഷ്ഠം അതുപോലെ രോഗം വന്നാൽ അവരെ മാറ്റി താമസിപ്പിക്കണം. ഇന്നത്തെ ഗവൺമെൻറ് പറയുന്നത് ഇതാണ്, നാം ഇതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഒരാൾക്കൊരു രോഗലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടി ഒളിക്കാൻ പാടില്ല. നമ്മൾ ഓടി ഒളിക്കുന്നത് കാരണം അനേകം പേർക്ക് പകർന്നു കൊടുത്ത് കൊടുത്ത് പോവുകയാണ്, പാടില്ല. ഗവൺമെൻറ് പറയുന്ന നിയമങ്ങൾ നമ്മുടെ നന്മയ്ക്കാണ്, നമ്മുടെ തലമുറയുടെ നന്മയ്ക്കാണ്, നമ്മുടെ ദേശത്തിൻ്റെ നന്മയ്ക്കാണ്. നാം ഇതനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. വേദപുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അവരെ മാറ്റി പാർപ്പിക്കണം. അവർ സുഖമാകുന്നത് വരെ അവരവിടെ നനങ്ങാൻ പാടില്ല, മറ്റുള്ളവരുമായിട്ട് മിംഗിളാകാൻ പാടില്ല. അതുകൊണ്ട് ഈ രോഗം എവിടെയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെന്ന് കണ്ടാൽ, ആർക്കെങ്കിലും ഉണ്ട്, ആർക്കും ഉണ്ടാകാതെ ഇരിക്കട്ടെ. ഇതുവരെ ആരെങ്കിലും വിശ്വാസികൾക്ക് ഇന്ത്യയിൽ ഉണ്ടായോ എനിക്കറിഞ്ഞുകൂടാ, പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ടായോ എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടായി എന്ന് വരാം, അഥവാ ഉണ്ടായില്ലെങ്കിൽ പോലും ഉണ്ടാകാതെ ഇരിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ബുദ്ധി പറഞ്ഞിരിക്കണം. ഗവൺമെൻറ് പറയുന്ന നിയമങ്ങൾ പാലിക്കണം, കൂടെ കൂടെ കൈയഴുകണം. പിന്നെ പഴങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ പൊളിച്ച് കഴിക്കാവുന്ന പഴങ്ങൾ വാങ്ങിക്കുക. കാരണം മുന്തിരിയുടെയിലൊക്കെ, അവിടെയൊക്കെ നിൽക്കുന്ന മനുഷ്യൻ രോഗിയാണെങ്കിൽ അവൻ തുമ്മിയെങ്കിൽ അതിലൊക്കെ അതിൻ്റെ അണുക്കളുണ്ട്. അപ്പോൾ പൊളിച്ച് കഴിക്കാവുന്ന ഫ്രൂട്ടുകൾ വാങ്ങിക്കുക. പച്ചക്കറികൾ വാങ്ങിക്കുമ്പോഴും നല്ല തിളച്ച വെള്ളത്തിൽ കഴുകുക. സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നാം ചെയ്യണം, അത് നമ്മുടെ ചുമതലയാണ്. അവർ നമ്മുടെ നന്മയ്ക്കാണ് ഇത് പറയുന്നത്. അങ്ങനെയുള്ളവരുമായിട്ട് നമ്മൾ ഇടപെടരുത്. അതുപോലെ തന്നെ ഒന്നിച്ചു കൂടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ആരാധന നിർത്തി വെക്കണം, കുറച്ച് ദിവസത്തേക്ക് ആരാധന നിർത്തി വെച്ചെന്ന് വിചാരിച്ച് നമ്മുടെ വിശ്വാസികളെല്ലാം പിന്മാറിപ്പോകുമില്ല. അവരുടെ വീടുകളിലിരുന്നും ആരാധിക്കട്ടെ. അതുകൊണ്ട് അതിനുശേഷം 91 സങ്കീർത്തനം എല്ലാ ദിവസവും വായിക്കുക. അതൊരു പ്രിക്കോഷനാണ്. ആരാണ് ഈ സങ്കീർത്തനം എഴുതിയത്? മോശമായിരിക്കാനാണ് സാധ്യത. അദ്ദേഹം മരുഭൂമിയിലൂടെ നടക്കുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്ത് എഴുതിയൊരു പാട്ടാണ്. ഈ പാട്ട് നിങ്ങൾ വായിക്കണം. 91 സങ്കീർത്തനം അസാധാരണമായ അനുഗ്രഹത്തിൻ്റെ വാക്യങ്ങളാണ്. ഇത് വായിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ നിൻ്റെ രക്തം എനിക്ക് കോട്ടയായിരിക്കട്ടെ. നിങ്ങൾക്ക് ചെയ്യാൻ, 91 സങ്കീർത്തനം വായിക്കുക. രണ്ടാമത്തെ കാര്യം, അല്പം എണ്ണയെടുത്തിട്ട് വീട്ടുകാരൻ അഥവാ ഒരു ദൈവദാസൻ, ഇല്ലെങ്കിൽ വീട്ടിൻ്റെ പ്രധാനി, അപ്പച്ചൻ, വീട്ടിൻ്റെ അപ്പച്ചൻ പ്രാർത്ഥിച്ച, വിശ്വാസിയായിരിക്കണം കേട്ടോ, പ്രാർത്ഥിച്ചിട്ട് ഇത് വീടിൻ്റെ കഥകേൽ, ഒരു കഥ കാണോ വെളിയിലേക്ക്, അതോ രണ്ട് കഥ ഉണ്ടോ, അതിനകത്തൊക്കെ പരട്ടിയിട്ട് യേശുവിൻ്റെ രക്തത്താൽ ഈ വീടിനെ ഞങ്ങൾ മുദ്രയിടുന്നു. അതുകൊണ്ട് ഈ ബാധയൊന്നും ഞങ്ങളുടെ വീടിനോട് അടുക്കരുതെന്ന് പ്രാർത്ഥിക്കുക. അസാധാരണമായ, പക്ഷേ ഈ അനുഗ്രഹം ആർക്കാണ്? ദൈവമായിട്ട് ബന്ധമുള്ളവർക്ക്. വെറുതെ പോകുന്നവർക്കൊന്നുമല്ല, കള്ളുഷാപ്പിൽ പോകുന്നവനുമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാത്തവനുമല്ല. പിന്നെയോ, നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനായിരിക്കണം. 4 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. 1, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുന്ന വിശ്വാസിക്ക്. 2, സർവശക്തൻ്റെ നിഴലിൽ താമസിക്കുന്ന വിശ്വാസിക്ക്. 3, അവൻ്റെ ഗുണങ്ങളെ വാകൊണ്ട് വർണ്ണിക്കുന്നു. 3 കാര്യങ്ങൾ നമ്മളും ഇത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് 91 സങ്കീർത്തനം വായിച്ചു കഴിയുമ്പോൾ ഈ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ലഭിക്കും. പ്രശസ്തമായ ഒരു വാചകം ഞാൻ നിങ്ങളോട് വായിക്കട്ടെ. നമ്മുടെ വിഷമങ്ങൾക്ക് ഒരു പ്രതിവിധി ഉണ്ടെങ്കിൽ നാം വിഷമിക്കുന്നത് എന്തിനാണ്? രണ്ടാമത്തെ അതിൻ്റെ തുടർച്ചയാണ്. നമ്മുടെ വിഷമത്തിനൊരു പ്രതിവിധിയും ഇല്ലാതെ ഇരുന്നാൽ നാം വിഷമിക്കുന്നത് എന്തിനാണ്? വിഷമിക്കരുത്. വിഷമിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇനിയും പറയുന്ന ഒരു ഉപദേശം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നിങ്ങളുടെ വാട്സപ്പിനകത്ത് നിങ്ങളോടിങ്ങനെ കേട്ടുവരുന്നതിനകത്ത് ഒത്തിരി ഭയപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. എനിക്കും വരാറുണ്ട്, ഞാൻ വായിക്കത്തില്ല.
ആൾ ഇന്നത് പറഞ്ഞു, ഇന്നാര് പറഞ്ഞു, ഇങ്ങനെ ചെയ്താൽ വരത്തില്ല, ഇതൊക്കെ മിക്കവാറും എല്ലാം കള്ളമായിരിക്കും, അല്ലെങ്കിൽ പഴഞ്ചൻ വാർത്തയായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കിയതായിരിക്കാം. ഇതൊന്നും വായിക്കാതെ സർക്കാർ പറയുന്ന പഠിത്തമുള്ള ഡോക്ടർമാരെ കൊണ്ട് അവർ കണ്ടുപിടിപ്പിച്ചിട്ട് പറയുന്നത് നല്ല സുവാർത്തകൾ മാത്രം വായിക്കുക, വേദപുസ്തകം വായിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ഈ ദൈവം നിങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ, നിങ്ങളുടെ വീടിന് കോട്ടയായിരിക്കട്ടെ, സർക്കാർ പറയുന്ന നിയമങ്ങൾ പാലിക്കുക. അപ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ വചനപ്രകാരം നാം ജീവിച്ച് ഇതിനകത്തെ അനുഗ്രഹങ്ങൾ ക്ലെയിം ചെയ്യുന്ന സമയത്ത് യാതൊരു ബാധയും നിൻ്റെ കൂടാരത്തോട് അടുക്കത്തില്ല. ഏതാണ് നിൻ്റെ കൂടാരം? അന്നത്തെ കാലത്ത് ടെൻറ്റുകളിലാണ് ആളുകൾ താമസിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇന്ന് നമ്മുടെ വീടിനോട് അടുക്കത്തില്ല, അഥവാ അടുത്താൽ ഡോക്ടർമാർ പറയുന്നത് പോലെ ചെയ്യുക. അതാണ് ലേവ്യ പുസ്തകത്തിൽ മോശയോട് ദൈവം കൽപ്പിച്ചത്, അത് ചെയ്യുക. ദൈവം നിങ്ങളെ സുരക്ഷിതരായിട്ട് സൂക്ഷിക്കട്ടെ, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ തന്നെ നിങ്ങൾ കാത്തുസൂക്ഷിക്കണം. സർക്കാർ പറയുന്നതിനെതിരായിട്ട് ഈ കാര്യത്തിൽ പ്രവർത്തിക്കരുത്, അത് നമുക്ക് ദോഷം ചെയ്യാം, നമ്മുടെ ദേശത്തിന് ദോഷം ചെയ്യാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പക്ഷേ ആരാധന മുടക്കരുത്. നിങ്ങൾ ഞായറാഴ്ച ചർച്ചിൽ പോയില്ല എങ്കിലും വീട്ടിലിരുന്ന, നിങ്ങളുടെ വീട്ടിൽ ടെലിവിഷൻ ഉണ്ടെങ്കിൽ, എൻ്റെ വീട്ടിൽ ടെലിവിഷൻ ഇല്ല, വീട്ടിലിരുന്ന ഏതെങ്കിലും ഒരു ടി വി ചാനൽ കണ്ടുകൊണ്ട് ഒരു ദൈവദാസനോടൊപ്പം ആരാധിക്കുക. ആ സമയത്ത് വീട്ടിലിരുന്ന് ആരാധിക്കുക, കുടുംബമായിട്ട് ആരാധിക്കുക. നിങ്ങളുടെ വീട് ഒരു ആരാധനാലയമായി തീരട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു വിശ്വാസിയുടെ വീട് ആരാധനാലയമായിരിക്കണം. അവൻ്റെ കുടുംബ പ്രാർത്ഥന ഒരു ബൈബിൾ സ്കൂളായിട്ട് മാറണം. ഇത് രണ്ടുമായി തീരട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലെ അവധിയാണോ? കാര്യം നല്ല കാര്യമാണ്. അവരെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുക, ആഹാരം ഉണ്ടാക്കാൻ പഠിപ്പിക്കുക, മിറ്റത്തെ പോച്ച പറിക്കാൻ പഠിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ അവരെ പഠിപ്പിക്കുക. ഈ ഒരു മാസത്തെ അവധി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതോ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നന്മയായി തീരട്ടെ. ആരാധിക്കുവാനുള്ള സമയം നഷ്ടപ്പെടുത്തരുത്. ഞായറാഴ്ച എന്തൊക്കെ വില കൊടുക്കേണ്ടി വന്നിരുന്നാലും, ഗൾഫിലുള്ളവരാണോ എൻ്റെ ശബ്ദം കേൾക്കുന്നത്, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഒന്നിച്ചിരുന്ന് ദൈവത്തെ ആരാധിക്കുക. ദൈവം നിങ്ങൾക്ക് സുരക്ഷിതമായിരിക്കട്ടെ, ദൈവം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ആയിരിക്കട്ടെ. 91 സങ്കീർത്തനത്തിനകത്ത് പറയുന്നത് പോലെ ദീർഘായുസ് കൊണ്ട് നിങ്ങളെ തൃപ്തി വരുത്തട്ടെ. പ്രാർത്ഥിക്കാൻ പോവുകയാണ്, തലയിൽ കൈവച്ചാട്ടെ. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. 91 സങ്കീർത്തനം, എൻ്റെ സ്വർഗസ്ഥനായ ദൈവമേ നീ അവർക്ക് കൊടുക്കണമേ. അന്ധകാരശക്തികൾ അവരോട് അടുക്കരുത്, പോഷത്വം കാണിക്കുവാൻ അവർക്ക് ആർക്കും ഇടയായി തരരുത്. ദൈവത്തിൻ്റെ വചനം പറയുന്നവരനുസരിക്കട്ടെ, സർക്കാർ പറയുന്നവരനുസരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാനവരെ ഇൻഷുർ ചെയ്യുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഞാനവരെ മുദ്രയിടുന്നു, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ മുദ്രയിടുന്നു. അവർ സുരക്ഷിതരായിരിക്കട്ടെ, അവരുടെ മക്കൾ സുരക്ഷിതരായിരിക്കട്ടെ, അവരുടെ നാൽക്കാലികൾ സുരക്ഷിതരായിരിക്കട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവർ ഭയപ്പെടാതെ ജീവിക്കട്ടെ. ഭയപ്പെടുന്ന ഭയം വരുന്ന സമയത്ത് അവർ ദൈവത്തെ സ്തുതിക്കുന്നവരായി തീരട്ടെ. ദൈവത്തിൻ്റെ നന്മയും കരുണയും അവരുടെ ആയുഷ്കാലമൊക്കെയും അവരെ പിന്തുടരട്ടെ. യഹോവയാൽ അനുഗ്രഹിക്കപ്പെടുക. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.